നവ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഏറ്റവും അധികം പ്രചരിച്ച ഒരു വീഡിയോ ആണ് സ്കാനുകൾ കള്ളം പറയുന്നു. നിങ്ങളെടുത്ത സ്കാനിൽ കിട്ടുന്നത് നിങ്ങളുടെ പടമല്ല, മറിച്ച് കമ്പനിക്കാർ വളരെ നേരത്തെ അതിനകത്ത് അപ്ലോഡ് ചെയ്ത പടങ്ങളാണ്. ആൾക്കാരെ വിശ്വസിച്ചു പോകും, കാരണം പേരിനോടൊപ്പം വൈദ്യർ എന്ന് വെച്ച ഒരു പത്താം ക്ലാസ്സുകാരൻ അയാളുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ഒരു ടെക്നീഷ്യനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ആ വീഡിയോയിൽ. ഏറ്റവും അധികം എന്നെ അത്ഭുതപ്പെടുത്തിയത് താൻ ഉപയോഗിക്കുന്ന യന്ത്രം, അല്ലെങ്കിൽ താൻ കാര്യങ്ങൾ ചെയ്യുന്ന തൻ്റെ ചോറ് എന്ന് പറയാവുന്ന ഈ ഒരു യന്ത്രത്തെപ്പറ്റി യാതൊരു ഗൗരവമില്ലാത്ത ഒരു ടെക്നീഷ്യനാണ് ഇത്. എന്തിനാണ് ഇങ്ങനെയുള്ളൊരു ടെക്നീഷ്യൻ പണിക്ക് നിൽക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ പലരോടും ചോദിച്ചു, നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കുമ്പോൾ കമ്പനിക്കാർ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാണോ നിങ്ങൾക്ക് തരുന്നത്? അല്ല. പിന്നെ എന്താണ് ഇതിലെ വാസ്തവം എന്ന് ചോദിച്ചാൽ, ഒരു റേഡിയോളജിസ്റ്റ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അയാളെ അതിന് സഹായിക്കത്തക്ക രീതിയിൽ പലവിധ രോഗങ്ങളുടെ ചില പടങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു താരതമ്യത്തിന് വേണ്ടി മാത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ന്യൂമോണിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഹയാറ്റസ് ഹെർണിയ ഉണ്ടെന്നിരിക്കട്ടെ, ഇത് പല രീതികളിൽ പല ഭാവങ്ങളിൽ വരാം പലരുടെയും. അപ്പം ഹയാറ്റസ് ഹെർണിയ എന്ന് പറഞ്ഞാൽ ആമാശയത്തിൻ്റെ ഒരു ഭാഗം ശ്വാസകോശത്തിനിടയിലേക്ക് കയറിയിരിക്കുന്ന അവസ്ഥ, ഇത് പല രീതിയിൽ വരാം. ഇതിൻ്റെ ഏതാനും പടങ്ങൾ അതിലുണ്ട് എങ്കിൽ നിങ്ങളുടെ പരിശോധനാ ചിത്രവും ഒപ്പം ഇതുമായിട്ട് ചേർത്ത് നോക്കിയിട്ട് ഒരു നല്ല ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ റേഡിയോളജിസ്റ്റിനെ സഹായിക്കും. ഈ ഒരു കാര്യം പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് കമ്പനിക്കാർ ഓരോ രാജ്യവും തരവും നോക്കി വളരെ നേരത്തെ പടങ്ങൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് പറയുന്നത്. നമ്മൾ ആശുപത്രിയിൽ ചെന്നാൽ എക്സ്റേ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൈ കുടിവുണ്ടെന്നുണ്ടെങ്കിൽ ആ എക്സ്റേ കിട്ടും. ഈ എക്സ്റേ തന്നെയാണ് സി ടി സ്കാൻ എന്ന് പറയുന്നത്. പക്ഷേ അതിൽ എണ്ണം വളരെ കൂടുതലാണ്, തുടർച്ചയായ പടങ്ങളായിട്ടും സ്ലൈസുകളായിട്ടും നമുക്ക് കിട്ടും. അതിന് പകരം ആധുനിക വൈദ്യം എന്നാൽ ജനത്തിനെ കൊള്ളയടിക്കുന്ന എന്തോ ആണ്, അതിലെ ഉപകരണങ്ങളും അതിലെ മരുന്നുകളും എല്ലാം ശുദ്ധ തട്ടിപ്പാണ് എന്ന ഒരു പ്രചരണത്തിലൂടെ മാത്രം ജനങ്ങളുടെ ഇടയിൽ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന ഒരു പത്താം ക്ലാസ്സുകാരനായ ഒരാൾ, അയാളുടെ പേരിനോടൊപ്പം ഒരു വൈദ്യനെന്നുണ്ടാവാം, അയാളുടെ ഒരു കുതന്ത്രം മാത്രമാണ് ഇത്. അയാളുടെ ചോദ്യങ്ങൾക്ക് അനുസരിച്ച് മറുപടി പറയിക്കുന്ന, അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ കൊണ്ട് നമ്മൾ ഉത്തരം പറയിക്കുന്ന ഒരു രീതിയിൽ കുറച്ച് വീഡിയോകൾ ഇങ്ങനെ പടച്ചു വിടുന്നുണ്ട്. ഇത് നിരവധി പേര് കാണുന്നുണ്ട്. കാര്യമറിയാത്ത ഒരുപാട് പേര് ഇത് ശരിയാണെന്ന് ധരിക്കുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വാസ്തവം എന്ന് പറയുന്നത് ഇത്ര മാത്രമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നന്ദി.